ഹലോ ഗൈസ്, എഡിക്കിസിന്റെ പേരിലേക്ക് എല്ലാ ചങ്കമച്ചവർക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഫ്രീ ഫയറിലെ എല്ലാ ചങ്കന്മാരെ ചങ്കത്തിമാർക്കും ഹാപ്പി ന്യൂസ് ആണ്. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് റെഡിങ് കോഡ് കൊടുക്കുന്നുണ്ട് ഗരേന. അപ്പോൾ അത് ഗരേന കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത മച്ചവന ചാനൽ പത്രമോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓളിലേക്ക് സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ റോഡ് ടു 300 ഫാമിലി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ പോവാം. അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ബോംബ് സ്ക്വാഡ് പറഞ്ഞ ഇവന്റോ അതോ മാപ്പോട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടാവും നമുക്ക് ഈ റെഡിങ് കോഡ് ലഭിക്കാൻ പോകുന്നത്. അതിന്റെ ട്രെയിലർ വീഡിയോ അതോ പ്രൊമോഷൻ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്യുന്നതാണ്. നോക്കുകയാണെങ്കിൽ ഇതിൽ 3 മില്യൺ വ്യൂസ് ആയാലും നമുക്കിവിടെ ബാക്ക് പാക്ക്, സർഫ് ബോർഡ്, ഡയമണ്ട് വൗച്ചർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് സംശയമുള്ള ഇത് 3 ഒരുമിച്ച് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുമെന്ന് അത് നമുക്കറിയില്ല. ചിലപ്പോൾ ഇത് 3 നമുക്ക് ക്ലെയിം ചെയ്യാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത 6 മില്യൺ വ്യൂസ് ആയാൽ ഇൻക്യുബേറ്റർ വൗച്ചർ, ബാക്ക് പാക്ക്, ഒരു ഇമോട്ട്, ഒരു സ്കാർഫ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ റിവാർഡ്സ് ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇത് എങ്ങനെ മൈൽസ്റ്റോണും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആവുമെന്ന്. അപ്പോൾ അത് ഗ്ലോബൽ വ്യൂ മൈൽസ്റ്റോണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈസി ആയിട്ട് ഇത് കംപ്ലീറ്റ് ആവുന്നതാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണെ വിളിച്ചിരിക്കണം. ഫ്രീ ഫയറിലേക്ക് നല്ല ചങ്ങൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റോഡ് ടു 300 ഫാമാണ്. ടാറ്റ ബൈ ബൈ ഗൈസ്, ലവ് യു ഓൾ, ടേക്ക് കെയർ.